സുപ്രഭാതം ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഒരു ഐറ്റമായിട്ട് വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ബയോ കമ്പോസർ ബിൻ കേട്ടോ. എനിക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണമെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ 3 ബക്കറ്റ്. പിന്നെ ഇതാണ് ഇതിൽ അടപ്പ് കേട്ടോ. ഏറ്റവും ഫ്രണ്ടിൽ വരുന്ന അടപ്പ് ഇതാണ്. പിന്നെ അതിൻ്റെ ബേസ് ഇത്. പിന്നെ നമുക്കത് ഫിറ്റ് ചെയ്യാൻ ഒരു 3 പൈപ്പ് ഉണ്ട് കേട്ടോ. 3 പൈപ്പ്. പിന്നെ ഏറ്റവും ലാസ്റ്റ് തട്ട് കേട്ടോ. അതിൻ്റെ ഏറ്റവും അടിയിൽ വയ്ക്കാനുള്ളതാണ്. ലിക്വിഡ് ഒന്ന് വീഴാനുള്ളതാണ്. അപ്പം കുറച്ച് ഇതാ കുറച്ച് ഇങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഫിറ്റ് ഉള്ളതാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് അതിൽ നോക്കിയിട്ട് പേര് പറഞ്ഞുതരാം. ഇത് അപ്പോൾ ഗൈസ്, നമുക്ക് 4 ബേസ് ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യണം നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇത് ഇവിടെ ഇരിക്കട്ടെ. അതിൻ്റെ മുമ്പിലാ ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് സാധനങ്ങൾ ഇതില്ലേ, ഇത് നമുക്കിത് ഇവിടെ ഫിറ്റ് ചെയ്ത് വയ്ക്കും. സ്റ്റാൻഡ് പോലെ നമുക്കിത് ഫിറ്റ് ചെയ്തെടുക്കാം. താഴെ ചെയ്യും നല്ല ടൈറ്റ് ആക്കി നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം ഗൈസ്. ഇന്ന് കറക്കി കൊടുത്താൽ മതി. വച്ചിട്ട് കറക്കുമ്പോൾ ടൈറ്റായി. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് താഴെ വയ്ക്കുക. അപ്പോൾ അടുത്തൊരു ബക്കറ്റ് എടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ ബ്ലാക്ക് പൈപ്പ് ഇല്ലേ, ഈ ബ്ലാക്ക് പൈപ്പ് ഇത് ഫസ്റ്റ് നമ്മൾ താഴെ ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ വയ്ക്കുക. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ അകത്ത് തന്നെ ഈ ഭാഗം നോക്കി നമുക്ക് ഇതിൻ്റെ അകത്ത് ഒന്ന് ഫിറ്റ് ചെയ്യാം. ഓക്കെ, ഇത് ഫിറ്റ് ആയിട്ടുണ്ട്. അടുത്തത് ഈ സാധനം ഇത് ബേസ് എടുത്ത് ഇവിടെ വയ്ക്കുക. അടുത്ത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഹോളിൽ തന്നെ ഈ ഹോൾ കറക്റ്റായിട്ട് വീഴണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിപ്പോൾ വീഴുന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പൈപ്പ് എടുക്കാം. അടുത്ത പൈപ്പ് അതുപോലെ തന്നെ നേരത്തെ എങ്ങനെയാണ് വെച്ചാൽ അതുപോലെ നമുക്കിത് വയ്ക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ അടുത്ത ബേസ് എടുക്കുക. നമ്മളതാ ഇവിടെ വയ്ക്കണം. അത് കഴിഞ്ഞ് അല്ലേ, ഇതും അതുപോലെ ശ്രദ്ധിച്ച് ഈ 3 എണ്ണത്തിന് ശ്രദ്ധിച്ച് നമ്മൾ വയ്ക്കണം. ഓക്കെ ഗൈസ്, അതും ഇരുന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഉണ്ടല്ലേ, ഇളക്കണ ടൈപ്പാണ് കേട്ടോ. ഒരു മിനിറ്റ് ഗൈസ്. ഓക്കെ, ഇത് നമുക്കിതാ ഇതിലോട്ട് ഓക്കെ ഗൈസ്. അപ്പൊ ലാസ്റ്റത്തെ ബേസ് ആണ് കേട്ടോ. ലാസ്റ്റത്തെ ബേസ് നമുക്കിതാ ഇവിടെ വയ്ക്കണം. ഇവിടെ വെച്ചിട്ട് ശേഷം ഇതാണ് ഇതിന്റെ ഏറ്റവും മേലെ വരുന്ന അടപ്പ്. ഇത് ഇവിടെ വയ്ക്കുക. അപ്പൊ ആകെ മാറ്റമുള്ള ഈ രണ്ടുമാണ്. ഇത് ഞാൻ ഒരു കാര്യം മറന്നുപോയി. ഒരു മിനിറ്റ്. ഈ അടപ്പ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വെച്ച ശേഷം നമ്മളിത് അടച്ചു വയ്ക്കണം. ഓക്കെ, അടച്ചു വെച്ച ശേഷം ഇത് ഏറ്റവും അടിയിൽ നമ്മൾ ഈ സ്റ്റാൻഡ് ഇതിനാണ് വെച്ചത്. ഈ സ്റ്റാൻഡ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വെക്കാം. അപ്പോൾ ഗൈസ്, ഇത് തുറന്നിട്ട് ഇതിൻ്റെ അകത്താണ് നമ്മൾ ചകിരിച്ചോറിനുണ്ട് കേട്ടോ. ചകിരിച്ചോറ് ഇട്ട ശേഷം നമ്മൾ ഉണ്ടല്ലേ, ചകിരിച്ചോറ് ഇട്ട ശേഷം നമ്മൾ മീനിൻ്റെ വേസ്റ്റോ അങ്ങനത്തെ വേസ്റ്റ് ഇട്ടിട്ട് വീണ്ടും ചകിരിച്ചോറ് ഇടുക. അവർ തന്നെ ഉണ്ടോ കേട്ടോ ചകിരിച്ചോറ്. അത് കഴിഞ്ഞ് നമ്മൾ ഞാൻ ഇപ്പം എന്തായാലും ഇടുന്നില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളെ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥൻ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ആ വീഡിയോ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
ഉള്ളിയുടെ തോട് പിന്നെ അസിഡിറ്റിയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ഇടാൻ പാടില്ല. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്തിടാം. നമ്മൾ ഈ മുട്ടത്തോടൊക്കെ ഇടുവാണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ അങ്ങനെ തന്നെ കാൽസ്യമാണ്, അപ്പോൾ അങ്ങനെ തന്നെ കിടക്കും. അത് ഭാവമാറ്റം വരാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലതാമസം എടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വളമായിട്ട് എടുക്കുന്ന സമയത്ത് അത് അങ്ങനെ തന്നെ കിടക്കും എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് വർക്ക് ചെയ്യും കൃത്യമായിട്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ചോദിച്ചിട്ട് പോകുക. ഈ രീതിയിലാണിത് കൺസ്ട്രക്ഷനിലോ ഇത് ഉപയോഗിക്കുന്ന കാര്യത്തിലോ എന്തെങ്കിലും സംശയമുള്ളവർ ചോദിക്കുക. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു അരിപ്പ് പാത്രത്തിൽ നമ്മുടെ ജൈവാവശിഷ്ടങ്ങൾ തട്ടി വെച്ചതിന് ശേഷം മാത്രം ഇതിനകത്ത് നിക്ഷേപിക്കുക. ഓക്കെ. ഗൈസ് നമ്മളെ ഇതിന്റെ കൂടെ കിട്ടുന്ന ചകിരി ചോറും കൂടിയാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഇത്രയാണ് നമ്മളെ ബയോ കമ്പോസർ ബിന്നിന്റെ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയൊക്കെ നിങ്ങൾ ഫിറ്റ് ചെയ്തു എല്ലാം നമുക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ ഈ അടുത്ത വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണുക.